യൂറോപ്പിനും പാശ്ചാത്യ ലോകത്തിനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ശക്തമായ മുന്നറിയിപ്പ്. ഒപ്പം വീണ്ടും നാസി പ്രയോഗം ആവർത്തിച്ചിരിക്കുന്നു പുടിൻ. ഉക്രൈൻ ആക്രമണത്തെ പുടിൻ രണ്ടാം ലോക മഹായുദ്ധത്തോട് ഉപമിച്ചിരിക്കുന്നു. യുക്രൈൻ ആക്രമിച്ചത് കൃത്യസമയത്താണെന്ന് പുടിൻ പറയുന്നു. തങ്ങൾക്ക് തെറ്റിയിട്ടില്ല എന്നും തറപ്പിച്ചു പറയുകയാണ് പുടിൻ. അതായത് യുക്രൈനിൽ റഷ്യ നടത്തുന്ന അധിനിവേശത്തെ ന്യായീകരിക്കുകയാണ് പുടിൻ. ലോകമഹായുദ്ധത്തിൽ വിജയം ആഘോഷിക്കുന്ന വിക്ടറി ഡേ ചടങ്ങിൽ സംസാരിക്കുന്നതിനിടയിലായിരുന്നു പുടിന്റെ ഈ ന്യായീകരണം. എല്ലാ പാശ്ചാത്യ ശക്തികളും ചേർന്ന് തങ്ങളെ ആക്രമിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇതിനെയാണ് റഷ്യ പ്രതിരോധിക്കുന്നത്. ലോകശക്തികളെന്ന് അവകാശപ്പെടുന്നവർ നാസി ചിന്തകളോടെയാണ് റഷ്യക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. രണ്ടാം സഖ്യസേനകളും പാശ്ചാത്യ രാജ്യങ്ങളും തങ്ങളെ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. എങ്ങനെയാണോ രണ്ടാം ലോക മഹായുദ്ധം റഷ്യ ജയിച്ചത്, അതുപോലുള്ള പോരാട്ടമാണ് നിലവിൽ നടത്തുന്നത്. വിജയം കാണും വരെ പോരാട്ടം തുടരും. നാസി പടക്കെതിരെ 1945 രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആത്യന്തിക യുദ്ധവിജയം തങ്ങളുടേത് മാത്രമായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അന്നത്തെ ലോകശക്തികളോടായിരുന്നു അത്. അന്ന് മുതൽ ഇന്ന് വരെ നമ്മുടെ സൈനികർ കാണിച്ചിട്ടുള്ളത് സമാനതകളില്ലാത്ത പോരാട്ടം. ഇന്ന് നമ്മളെല്ലാം ചേർന്ന് ആധുനിക കാലഘട്ടത്തിലെ നാസി ചിന്തകൾക്കെതിരെ ശക്തമായി പോരാടും. ഇന്നത്തെ പുതുതലമുറ പൂർവികരുടെ പോരാട്ട വീര്യത്തിൽ നിന്നാണ് പ്രചോദനം ഉൾക്കൊള്ളേണ്ടത് എന്നും പുടിൻ പറഞ്ഞു. ഒരു മൂന്നാം ലോക മഹായുദ്ധം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പുടിൻ സംസാരിക്കുന്നത്. യുക്രൈനിൽ ആക്രമണം ശക്തമാക്കിയ റഷ്യ നീങ്ങുന്നത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കാണ് എന്ന ആശങ്കയാണ് അമേരിക്കയ്ക്കും യൂറോപ്പിനും ഉള്ളത്. എന്നാൽ എങ്ങുമെത്താതെ തുടരുന്ന യുക്രൈൻ അധിനിവേശത്തിൽ ഇതുവരെ 25,000-ലധികം റഷ്യൻ സൈനികരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇത് യുക്രൈൻ അവകാശപ്പെടുമ്പോഴും റഷ്യ വിജയദിനം ആഘോഷിക്കുകയാണ്. കനത്ത യുദ്ധത്തിൽ ഇതുവരെ 25,000 റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടു എന്ന് യുക്രൈൻ കരസേന പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. 1130 ടാങ്കുകളും 199 യുദ്ധവിമാനങ്ങളും 156 ഹെലികോപ്റ്ററുകളും 509 സായുധ വാഹനങ്ങളും അതുപോലെ 2741 സൈനിക വാഹനങ്ങളും നശിപ്പിച്ചു എന്നും കരസേനയുടെ കണക്കിൽ പറയുന്നുണ്ട്. യൂറോപ്പും യുക്രൈനും വിക്ടറി ഇൻ യൂറോപ്പ് ഡേ ആഘോഷിക്കുന്നതിനിടയിലാണ് ഈ കണക്കുകൾ പുറത്തുവരുന്നത്. കിഴക്കൻ മേഖലയിലും പ്രതീക്ഷിച്ച വേഗതയിൽ കാര്യങ്ങൾ നടക്കാതെ ആയപ്പോൾ സൈന്യത്തെ മുൻനിരയിൽ നിന്ന് നയിക്കുവാൻ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ പുടിൻ യുദ്ധമുഖത്ത് ഇറക്കിയതായി ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ വിഭാഗവും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യുദ്ധമുഖത്ത് റഷ്യൻ സൈന്യത്തിന്റെ പ്രകടനം ദുർബലമാകുന്നതിനിടയിലാണ് ഇത്. അതിനിടയിലെ റഷ്യയ്ക്ക് തങ്ങളുടെ 39-ാം ഉന്നത സൈനിക ഉദ്യോഗസ്ഥനെയും ഇന്നലെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. യുക്രൈൻ സൈന്യം കനത്ത പോരാട്ടം നടത്തുന്ന ഖാർക്കീവ് നഗരത്തിലാണ് ലഫ്റ്റനന്റ് കേണൽ ഫെസുൽ ബച്ചിക്കേവ് എന്ന 36-കാരനായ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടത്. അടിമുടി നഷ്ടത്തിലാണ് റഷ്യ. എങ്കിലും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല. ഞാൻ കൃഷ്ണപ്രിയ. ഇത്തരം വാർത്തകൾക്ക് കേരള കൗമുദി ന്യൂസ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക.